ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ടിനു സ്റ്റേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സാധാരണ കാലാവസ്ഥാ വ്യത്യാസമൊക്കെ കൊണ്ടുവരുന്ന ചുമയ്ക്കും ജലദോഷത്തിനും ഒക്കെ 100% എഫക്റ്റീവായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ് ചുക്ക് കാപ്പി. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് കാണാം. അതിനു വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ജീരകം, 2 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ടേബിൾ സ്പൂൺ മല്ലി, 10 അല്ലി ഗ്രാമ്പു, ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകി വെള്ളം വാർത്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ചുക്ക് കല്ലിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു കിട്ടാനായിട്ട് ഒത്തിരി സഹായിക്കും. 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇത് 2 ലിറ്റർ വെള്ളത്തിൻ്റെ പാകത്തിനുള്ള കൂട്ടാണ്. അതുകൊണ്ട് 2 ലിറ്റർ വെള്ളമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ വെള്ളം കൊള്ളുന്ന ഒരു പാത്രം എടുക്കുക. ഇതിലേക്ക് 2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേക്കണേ. നമ്മൾ എടുത്ത ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ പകുതി മെഷർമെൻ്റ് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾക്കിത് തയ്യാറാക്കാം. ഇതിൽ മധുരത്തിനായിട്ട് ഞാൻ കരിപ്പെട്ടി ചെറുതായിട്ട് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിപ്പെട്ടി അല്ലെങ്കിൽ പാം ജാഗ്രി എന്ന് പറയും. നിങ്ങളുടെ കയ്യിൽ കരിപ്പെട്ടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് പകരം പനക്കൽക്കണ്ടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം, ഷുഗർ കാൻഡി എന്ന് പറയും. അതും അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് തുളസിയില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പനിക്കൂർക്കയുടെ ഇലയും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. തുളസി ഇല നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി തുളസി ഇല ഇല്ലെങ്കിൽ കൂടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ചുക്ക് കാപ്പി കുടിച്ചാൽ തന്നെ വളരെ നല്ലതായിരിക്കും. ഇത് ആദ്യത്തെ ഒരു തിള വരുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധ വേണം, അല്ലെങ്കിൽ അത് തിളച്ചു തൂകാനുള്ള സാധ്യതയുണ്ട്. ഫ്ലെയിം ഏറ്റവും സിമ്മിലാക്കിയിട്ട് 20-30 മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ഔഷധ ഗുണങ്ങൾ ആ വെള്ളത്തിലേക്ക് ചേരാനായിട്ട് ഇത് സഹായിക്കും. ഇത് നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഡ്രിങ്ക് ആയിട്ടും കുടിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കൂ. പ്രിയപ്പെട്ടവരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തൂ. ഹാപ്പി കുക്കിംഗ്.